കോപ്പ അമേരിക്ക യൂറോ കപ്പ് വീഡിയോസ് സ്പോൺസർ ചെയ്യുന്നത് പ്രൈം വാച്ചസ് ആണ്. അവരുടെ വാച്ചസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അവിടെ പോയിക്കാണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. 2014 ഫെർണാണ്ടോ സാന്റോസ് എന്ന പരിശീലകൻ പോർച്ചുഗലിനെ ഏറ്റെടുക്കുന്നത്. അതിനുശേഷം പോർച്ചുഗലിന് വന്ന മാറ്റങ്ങൾ ഒരു ലോക ഫുട്ബോളിൽ തന്നെ ഒരു അത്ഭുതമായി മാറി. 2016 UEFA യൂറോ കപ്പ് പോർച്ചുഗൽ നേടിയെടുത്തോടുകൂടി ഫെർണാണ്ടോ സാന്റോസ് എന്ന കോച്ചിൻ്റെ ബുദ്ധി ലോക ഫുട്ബോളിന് മനസ്സിലായി. എതിരാളികളെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഉച്ചക്ക് അവർക്ക് നല്ല സദ്യയും കൊടുത്ത് രാത്രി അവരെ തന്നെ കയ്യുത്തറുത്ത് കൊന്ന് ബിരിയാണി വെക്കുന്ന ഒരു രീതിയാണ് ഫെർണാണ്ടോ സാന്റോസിൻ്റേത്. ഒരു സൈക്കോ മാനേജറാണെന്ന് തോന്നിപ്പോകും. എതിരാളികൾക്ക് ഉത്തേജകം കൊടുത്ത് അവസാന നിമിഷത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ബ്രൂണോ ഫെർണാണ്ടസിനെയും ഒക്കെ യൂസ് ചെയ്ത് എതിരാളികളെ തകർക്കുന്ന ഒരു സൈക്കോ മാനേജർ. ഇത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. 2016 യൂറോ കപ്പ് കണ്ടവരാണെങ്കിൽ ഫ്രാൻസിന്റെ കയ്യിലായിരുന്നു 56% പൊസഷനും. അവർ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചവരും. 17 പ്രാവശ്യമാണ് അന്ന് ഫ്രാൻസ് നിറയൊഴിച്ചത്. പക്ഷേ അവസാന നിമിഷത്തിൽ ഫുൾ ടൈമിൽ സ്കോർ ബോർഡിൽ പോർച്ചുഗൽ ആയിരുന്നു ജയിച്ചത്. തൻ്റെ ടീമിലെ ശക്തിയും വീക്ക്നെസ്സും തിരിച്ചറിയുന്ന ഒരു കോച്ചാണ് ഫെർണാണ്ടോ സാന്റോസ്. 2014 ശേഷം അദ്ദേഹം ആ ടീമിനെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഏകദേശം 7 വർഷമായി ആ ടീമിനെ അദ്ദേഹം പരിശീലിപ്പിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം എന്താണ് പോർച്ചുഗലിൻ്റെ ശക്തിയെന്നും എന്താണ് പോർച്ചുഗലിൻ്റെ വീക്ക്നെസ് എന്നും. പോർച്ചുഗലിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്ത് അവരുടെ കയ്യിൽ ഒരു കില്ലാടി ഡിഫൻസ് ടീം തന്നെയുണ്ട്. ചോര കണ്ട് അറപ്പ് മാറിയ പെപ്പെ എന്ന മുൻ റിയൽ മാഡ്രിഡിൻ്റെ ബാക്കും ഇപ്പോൾ പോർട്ടോക്ക് വേണ്ടി പ്രതിരോധം കാക്കുന്നവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. നെൽസൺ സെമേഡോ എന്ന റൈറ്റ് ബാക്ക് വോൾസിൻ്റെ റൈറ്റ് ബാക്കും കൂടി ചേരുന്നതോടുകൂടി ആ കോമ്പിനേഷൻ മികച്ചതായി വർക്കൗട്ട് ആവുന്നുണ്ട്. റൂബൻ ഡിയാസ് എന്ന വെറും 24 മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി മികച്ച പ്രകടനം ഈ പ്രീമിയർ ലീഗിൽ കാഴ്ചവെച്ച കളിക്കാരൻ കൂടി എത്തുമ്പോൾ ഡിഫൻസ് ഒന്നും കൂടി പവർഫുൾ ആവുന്നു. അതേപോലെ തന്നെ റൈറ്റ് ലെഫ്റ്റ് ബാക്കിൽ കയറിയിറങ്ങാൻ കഴിവുള്ള ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ റാഫേൽ ഗൊയറേറോം കൂടി കൂടുമ്പോൾ ആ ഡിഫൻസിനെ ഭേദിക്കുക അത്ര നിസാര കാര്യമല്ല. ഡിഫൻസിന്റെ തൊട്ടു മുമ്പിൽ രണ്ട് പേർ നിലയുറപ്പിച്ചു നിൽക്കുന്നുണ്ടാകും. പാരീസ് സെയിന്റ് ജർമന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഡാനിലോ പെരേരയും വില്യം റിയൽ ബെറ്റിസിന്റെ വില്യം കാർവോലയും. ഇവർ രണ്ടു പേരും കൂടി മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഡിഫൻസിന് വലിയൊരു ഷീൽഡ് തന്നെയാണ്. എതിരാളികളുടെ ആക്രമണം മിഡ്ഫീൽഡ് തന്നെ മുനയൊടിക്കാനും ഒരു പ്രത്യാക്രമണം നടത്താനും കേമന്മാരായ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡർമാർ. അറ്റാക്കിംഗ് പാർട്ടിലോക്കിട്ട് വരുമ്പോഴും ശക്തരാണ് ടീം പോർച്ചുഗൽ. ഡിയാഗോ ജൊട്ട എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡറും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ബ്രൂണോ ഫെർണാണ്ടസും കൂടി ചേരുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കളിക്കാരനും കൂടിയാണ് ഫെർണാണ്ടസ്. ബ്രൂണോ ഫെർണാണ്ടസും കൂടി ചേരുമ്പോൾ ആ അറ്റാക്കിംഗ് മികച്ചതായി മാറുന്നു. റൈറ്റ് മിഡ്ഫീൽഡറായി ബെർണാർഡോ സിൽവ എത്തുമ്പോൾ, അവരുടെ 10 ജേഴ്സിയിൽ എത്തുമ്പോൾ ഒന്നും കൂടി ചടുല നീക്കങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ ഇതിനൊക്കെ അപ്പുറമാണ് ആ 7 നമ്പറുകാരൻ്റെ പ്രാധാന്യം. തൻ്റെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിന് തന്നെ ഒരു പ്രചോദനമായി കഴിഞ്ഞിരിക്കുകയാണ് ഈ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന കളിക്കാരൻ. തൻ്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും തൻ്റെ കളിരീതി കൊണ്ടും ലോകത്തിന് പ്രചോദനമേകിയ ഒരേ ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ അടുത്ത് ഇൻ്റർവ്യൂവിൽ വരെ അദ്ദേഹം കൊക്കക്കോളൻ്റെ 2 കുപ്പി മാറ്റിവെക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എന്നിട്ട് വെള്ളം കുടിക്കൂ എന്ന് പറയുന്ന ഒരു ദൃശ്യം കാണാം. അത് മാത്രം മതി റൊണാൾഡോയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കാൻ. നിങ്ങൾ ജീവിതത്തിൽ കൊക്കക്കോളയല്ല കുടിക്കേണ്ടത്, ആവശ്യമുള്ള സാധനമായ വെള്ളമാണ് കുടിക്കേണ്ടത് എന്നൊരു പ്രചോദനം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും ജനങ്ങളിലേക്ക് നൽകുന്നു. ഒരു പക്ഷേ ഹേറ്റേഴ്സിന് ഇത്ര ദേഷ്യമുള്ള ഒരു കളിക്കാരൻ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഹംഗറിയുമായുള്ള മത്സരം നിങ്ങൾ മാത്രം എടുക്കുക, 80 വരെ 0 പെർഫോമൻസ് ആയിരുന്നു റൊണാൾഡോയുടേത്. അതായത് നല്ല മികച്ച ഒരു പെർഫോമൻസ് എന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം റൊണാൾഡോന്റെ ലെവലിൽ ചിന്തിക്കുമ്പോൾ അത്ര നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല. 80 വരെ പുറത്തേക്ക് അടിക്കുന്നു പന്തുകൾ, അതേപോലെ തന്നെ താങ്കൾ ഹെഡറുകൾക്ക് പേര് കേട്ട റൊണാൾഡോക്ക് ഹെഡുകൾ വയക്കുന്നു. അങ്ങനെ ഒരുപാട് സീനുകൾ നമ്മൾ കണ്ടു ഹംഗറിക്കെതിരെയുള്ള മത്സരത്തിൽ. 80 വരെ, അതായത് റൊണാൾഡോയെ ഹംഗറി പൂട്ടി എന്ന് വരെ തോന്നിപ്പോയി.
അങ്ങനെ ഹേറ്റേഴ്സ് എല്ലാം ശിങ്കാരിമേളം കൊട്ടുന്ന ഒരു സമയത്തിലേക്ക് എത്തി. അതായത് 80th minute. കാരണം റൊണാൾഡോ ഗോൾ അടിച്ചിട്ടില്ല, ട്രോളാൻ പറ്റിയ സമയമാണ്. പിക്സാർട്ടും കൈൻമാസ്റ്ററും ഫോട്ടോഷോപ്പൊക്കെ എടുത്ത് അവർ എഡിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു നിമിഷം. ജീവിതത്തിൽ അവരെക്കാൾ നല്ല ട്വിസ്റ്റ് കളിക്കാൻ കഴിയുന്ന ഒരു കളിക്കാരനാണ് യഥാർത്ഥത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന താരം. കാരണം ആദ്യം ഹേറ്റേഴ്സിന് കുറച്ച് സന്തോഷം കൊടുക്കും, പിന്നീടാണ് ഫാൻസിന് സന്തോഷം കൊടുക്കരുത്. അതൊരു സ്റ്റൈലാണ് റൊണാൾഡോ കീപ്പ് ചെയ്യണത് എപ്പോഴും ഫുട്ബോളിൽ. അങ്ങനെയാണ് 84th minute റാഫേൽ ഗൊയറേറോ എന്ന് പറയുന്ന ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ ലെഫ്റ്റ് ബാക്കിന് ഒരു അവസരം കിട്ടുന്നത്. അദ്ദേഹം അത് 84th minute ഫിനിഷ് ചെയ്ത് അങ്ങനെ പോർച്ചുഗൽ ഒരു ഗോളിന്റെ ലീഡിൽ നിൽക്കുന്നു. പക്ഷേ അപ്പോഴും ഒന്ന് ഡൗൺ ആയെങ്കിൽ പോലും, ഹേറ്റേഴ്സ് ഒന്ന് ഡൗൺ ആയെങ്കിൽ പോലും അവർ ഹാപ്പിയാണ്. കാരണം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന കളിക്കാരൻ ഇപ്പോഴും ഗോൾ സ്കോർ ചെയ്തിട്ടില്ല. എന്നാലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ ട്രോളാം. കാരണം നിങ്ങൾക്ക് ഗോൾ അടിക്കാൻ ലോകോത്തര ഒരു പ്ലെയർ ഉണ്ടായിട്ട് പോലും ലെഫ്റ്റ് ബാക്ക് വേണ്ടി വന്നോ എന്ന് ചോദിച്ച് ട്രോളാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് 87th minute കളി നീങ്ങുന്നത്. 87th minute വരെ അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. 42nd minute ഒരു ഓപ്പൺ ചാൻസ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പോസ്റ്റിന് നെറിവിലൂടെ സിമ്പിളായി ഫിനിഷ് ചെയ്യേണ്ട ഒരു ചാൻസ് ഗോൾ പോസ്റ്റിന് നെറിവിലൂടെ അദ്ദേഹം പുറത്തേക്ക് അടിക്കുന്നുണ്ട്. ആ ഒരു പക്ഷേ ഈ പോർച്ചുഗൽ മത്സരം സമനിലയിലോ അല്ലെങ്കിൽ ഒരു ഗോളിന്റെ ലീഡിലോ അവസാനിക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കാണേണ്ടിയിരുന്ന ഒരു ട്രോൾ അതാകേണ്ടതായിരുന്നു. അങ്ങനെ 87th minute റാഫ സിൽവയെ ഫൗൾ ചെയ്തതിന്, ഇവിടെ ഫെർണാണ്ടോ സാന്റോസ് എന്ന കോച്ചിനെയും എടുത്തു പറയണം, അദ്ദേഹം വരുത്തിയ 2 substitutions ഗംഭീരമായിരുന്നു എന്ന് പറയണം. കാരണം അതേപോലെ തന്നെ റെനറ്റോ സാഞ്ചസ്, റാഫ സിൽവ, അതേപോലെ തന്നെ ആൻഡ്രേ സിൽവ, അദ്ദേഹം വരുത്തിയ 3 substitutions ഗംഭീരമായിരുന്നു. അങ്ങനെ റാഫ സിൽവയെ ഫൗൾ ചെയ്തതിന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പെനാൾട്ടി വിധിക്കുന്നു. അത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എടുക്കുന്നു. അങ്ങനെ ഗോളിയെ ഇടത്തോട്ട് മറിച്ചിട്ട് വലത്തോട്ട് മനോഹരമായ ഒരു ഫിനിഷിങ്ങും അദ്ദേഹത്തിന്റെ സ്റ്റൈലിൽ തന്നെ ഒരു സെലിബ്രേഷനും. അപ്പോഴും ഒരുപാട് വിമർശിക്കുന്നവരുണ്ടായിരുന്നു, അതൊരു പെനാൽറ്റി ഗോളല്ലേ, അതൊരു ഓപ്പൺ പ്ലേയിൽ നിന്നുള്ള ഗോളൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് അവർക്കുള്ള മറുപടി എത്തുന്നത്. 92nd minute റെഗുലർ ടൈമും കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിലേക്ക് നീങ്ങിയ കളിയിൽ റാഫ സിൽവയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ റാഫ സിൽവ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് വെച്ച് കൊടുക്കുന്നു പെനാൽറ്റി ബോക്സിലേക്ക് ഒരു മനോഹരമായ ത്രൂ ബോൾ. അത് ഓഫ് സൈഡ് ട്രാപ്പിനെ എല്ലാം കബളിപ്പിച്ച് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്വീകരിക്കുന്നു. അത് ജർമ്മൻ ലീഗിലെ ഗോൾ കീപ്പറെയും കബളിപ്പിച്ച് അത് പോസ്റ്റിലേക്ക് നിറയൊഴിക്കുന്നു. യുദ്ധക്കളത്തിൽ ഒരു അമ്പ് ചെയ്യുന്നത് പോലെ, എതിരാളികളുടെ ശിരസിലേക്ക് അമ്പ് ചെയ്യുന്നത് പോലെയത്തെ ഒരു ഗോൾ. അതോടുകൂടി തകർന്നടിയുന്ന ഹേറ്റേഴ്സിനെ കാണാം. ഇതാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അതായത് 80th minute വരെ 0 ആയിരുന്ന റൊണാൾഡോ 10-12 minutes കൊണ്ട് പത്രങ്ങളുടെയും എല്ലാവരുടെയും ഹീറോ ആയി മാറുന്നു. അത് ആ ഒരു 2 goals യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിലെ തന്നെ ആൾ ടൈം ടോപ്പ് സ്കോററായി, 11 goals ആൾ ടൈം ടോപ്പ് സ്കോററായി അദ്ദേഹം മാറുന്നു. നിങ്ങൾ ഒരു ഇമേജ് കണ്ടിട്ടുണ്ടാവും, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു ഹംഗറിയുടെ ആരാധകൻ അദ്ദേഹത്തിന് ഒരു വൃത്തികേട് കാണിക്കുന്ന ഒരു പിക്ചർ. ഒരു പക്ഷേ ആ ഹംഗറിയുടെ ആരാധകനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം വെറും 26 വയസ്സുള്ള ആൻഡ്രേ ബോട്ട്കെ എന്ന് പറയുന്ന അവരുടെ ഡിഫൻഡർ, അതുപോലെ തന്നെ വില്ലി ഓർബൻ എന്ന് പറയുന്ന 28-year-old ഡിഫൻഡർ, അതേപോലെ തന്നെ ഫെനർ ബെഷയുടെ ഷെല എന്ന് പറയുന്ന 23-year-old, അതായത് യങ് ഡിഫൻഡേഴ്സിനെ കീറി മുറിക്കുന്നത് അവരെക്കാൾ 8-9 വയസ്സിന് മൂത്ത ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന് പറയുന്ന ഒരു കളിക്കാരനാണ്. ആർക്കായാലും ഈഗോയും ദേഷ്യവും തോന്നുന്ന നിമിഷം. പക്ഷേ ആ ഒരു പിക്ചറിൽ ലോകത്തിന്റെ പിക്ചർ തന്നെ നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തിന്റെ എതിരാളികൾ എന്നും തെറി വിളിച്ചുകൊണ്ടേയിരിക്കും, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആരാധകരും അത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. വി ആർ പ്രസന്റിംഗ് യു ദ മോസ്റ്റ് എക്സൈറ്റിംഗ് ഫുട്ബോളർ ഓഫ് ദിസ് ഇയർ.